ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സ്വാഗതം എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക്. എൻ്റെ പുതിയ വീഡിയോയിൽ കൂടെ പറയുന്നത് റംബൂട്ടാനാണ്. റംബൂട്ടാൻ നിറയെ കായ്ച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം മഴ പെയ്തപ്പോൾ വീണു. താഴെ പോയതിൻ്റെ ബാക്കി അതിലിരിപ്പുണ്ട്. അതെല്ലാം ഒന്ന് കാണാൻ പറ്റുന്ന രീതിയിലുള്ളൊരു വലുപ്പമായി വന്നതേ ഉള്ളൂ. പിന്നെ നിങ്ങളുടെ വീട്ടിലും പറമ്പിലുമൊക്കെ ഇതുപോലുള്ള കായ്കനികളൊക്കെ ഉണ്ടോ? എല്ലാവരുടെ വീട്ടിലും ഇതെങ്ങനെയാണ് സംരക്ഷിക്കുന്നത്? കുറച്ചുകൂടെ കഴിഞ്ഞാൽ ഇതിനൊരു വലയിട്ട് കൊടുക്കാം, വവ്വാൽ കടിച്ചുകൊണ്ട് പോവാതിരിക്കാൻ. അതല്ലാണ്ട് വേറെ മാർഗ്ഗമൊന്നുമില്ല. മഴയെ നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. അടുത്ത വാഴയും ഇതേ സ്ഥിതി തന്നെ, പൊക്കത്തിലങ്ങനെ നിൽക്കുക. ഒരു കൂമ്പ് പോലും എടുക്കാൻ പറ്റാത്ത രീതിയിൽ. എന്താ പറയുക? വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും ഷെയറും ഒരു സബ്സ്ക്രൈബും കൂടെ തരണേ. അപ്പോൾ എല്ലാവർക്കും സ്നേഹവും സന്തോഷവും അറിയിക്കുന്നു. ബൈ.